Hare Krishna. Sri Radha Mandira ISKCON Mangalore CHAITANYA Master Romatnanatimirandasya Naranjana Shalagaya Chashurunmedidam Yena Tasmai Sri Gurave Sri Chaitanya Manubhishtam Sthapitam Yena Bhutale Swayam Rupagadamakhyam Dadati Sapadati Vandeham Sri Guru Sri Yuda Padakamalam Sri Guru Vaishnavamsa Sri Rupam Sagrajadam Saganaripunatanitam Tam Sajivam Satvedam Savadutam Varjanasaidam Krishna Chaitanya Devam Sri Radha Krishna Padam Saganalalitam Sri Vishadhanidam He Krishna Karuna Sindhu Dinabandhu Jagatpade Gopesha Gopika Kanta Radha Kanta Namastu Tapta Kanchana Kotangi Sri Radhe Vrindavaneshwari Vrishabhana Sudhi Devi Pranamami Hari Vacha Kalpatarupasya Kripa Sindhubhya Vacha Patidanam Bhavanebhyo Vaishnavebhyo Namo Panchatattvatmakam Krishna Bhakta Rupa Surupam Bhaktavadaram Bhaktakyam Namami Bhakti Shakti Nityanandamahanaumi Sarvanandakaram Param Harinama Pratadevam Avadhuta Shiromani Namo Mahavadanyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Gauratishe Namo Vishnupadaya Krishna Prishtaya Bhudale Srimade Bhaktivedanta Swamin Nidhame Namaste Saraswati Devi Gauravani Prajarne Nirvishesha Shunyavadi Paşaati Deshadarane Jai Sri Krishna Chaitanya Prabhu Nityananda Priya Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna. നമ്മൾ ഇന്നലെ മൂന്നാമത്തെ ചാപ്റ്ററിലെയും 73 വരെയുള്ള ശ്ലോകങ്ങളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കിപ്പോൾ നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാൻ പറ്റി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എഴുപത്തി 4-ാമത്തെ ശ്ലോകം നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ചിട്ട് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
Hare Krishna. Okay, sorry, I have mic type ഉണ്ടായിരുന്നേ. അപ്പൊ ഇതില് രണ്ട് ഡിവൈസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, മറ്റേതിലെ എടുക്കാം. ക്യാമറ വർക്ക് ആവുന്നില്ല. ഓക്കെ. അപ്പോ നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ചുള്ള ശ്ലോകമാണ് 74-ാമത്തെ. നിത്യാനന്ദ ഗോസാദി സാക്ഷാൽ ഹലധര അദ്വൈത ആചാര്യ ഗോസാനി സാക്ഷാൽ ഈശ്വര. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ഹലധരനായ ബലരാമൻ. ഹലധര എന്ന് പറഞ്ഞാൽ എന്താണ്? കലപ്പ ഏന്തിയിരിക്കുന്ന ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അദ്വൈത ആചാര്യർ ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് പറയുന്നു. ശ്രീവാസാദി പാരിഷദ സൈന്യസംഖ്യലയ ദൂയി സേനാപതി ബുലെ കീർത്തന കരിയ. ഈ രണ്ട് സൈന്യാധിപന്മാർ ശ്രീവാസ് ഠാക്കൂറിനെ പോലുള്ള അവരുടെ സൈനികർക്കൊപ്പം ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്തുകൊണ്ട് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. പാഷണ്ഡദലനവാന നിത്യാനന്ദരായ ആചാര്യ ഹുങ്കാരേ ബാബ പാഷണ്ഡിപാലായ. നിത്യാനന്ദ പ്രഭു നിരീശ്വരവാദികളെ കീഴടക്കുന്നവനാണെന്ന് അവിടുത്തെ രൂപസവിശേഷതകൾ തന്നെ സൂചിപ്പിക്കുന്നു. അദ്വൈതാചാര്യന്റെ ഗർജനം കേട്ട് പാപികളും അവിശ്വാസികളും പലായനം ചെയ്തു. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ആദി ഗുരുവാണ്, അല്ലെ? ഗുരുവിന്റെ പ്രതിനിധികളാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ. പിന്നീട് 77-ാമത്തെ ശ്ലോകം. സങ്കീർത്തന പ്രവർത്തക ശ്രീകൃഷ്ണ ചൈതന്യ സങ്കീർത്തന യജ്ഞേ താന്തേ ഭജ ചൈതന്യ. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന യജ്ഞത്തിന്റെ ഉപജ്ഞാതാവാണ്. സങ്കീർത്തനത്തിലൂടെ അവിടുന്ന് ആരാധിക്കുന്ന ഒരുവൻ തീർച്ചയായിട്ടും പരമഭാഗ്യവാനാണ്. അപ്പോ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ പേര് സങ്കീർത്തന പ്രസ്ഥാനം എന്നാണ്, അല്ലെ? ഇത് ആരാണ് തുടങ്ങിയിട്ടുള്ളത്? സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു, അല്ലെ? ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശിഷ്യാഷ്ടകത്തിൽ പറയുന്നു, പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ ശ്രീകൃഷ്ണ സങ്കീർത്തന പ്രസ്ഥാനം എപ്പോഴും വിജയിക്കട്ടെ എന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ ആശീർവദിക്കുന്നു. അപ്പോ അതാണ് പ്രഭുപാദർ തുടങ്ങിയിട്ടുള്ളത്, അല്ലെ? കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രഭുപാദർ ISKCON 1966 സ്ഥാപിച്ചെങ്കിലും ISKCON സ്ഥാപിച്ചെങ്കിലും ഈ പ്രസ്ഥാനം ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നു, പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ സങ്കീർത്തന പ്രസ്ഥാനം എപ്പോഴും വിജയിക്കട്ടെ, അല്ലെ? തന്നെയാണ് പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ച് എല്ലായിടത്തും ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ചെയ്യുകയുണ്ടായി. ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം അത്രയും ശക്തി. പ്രഭുപാദര് അവിടെ അമേരിക്കയിലേക്ക് പോയിട്ട് അവിടുത്തെ ആ ടോംസൺ സ്ക്വയർ പാർക്കിൽ പോയിട്ട് 3 മണിക്കൂറോളം പ്രഭുപാദര് ഒരേ ട്യൂണിൽ തന്നെ പ്രഭുപാദർ സങ്കീർത്തനം ചെയ്യുന്നുണ്ട്. 10,000-കണക്കിന് ആളുകൾ വന്ന് ചേരുകയുണ്ടായി. അപ്പോ ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത് അത് എല്ലാവരെയും കേൾക്കുന്ന എല്ലാവരെയും ശുദ്ധീകരിക്കും, അല്ലെ? അതുകൊണ്ടാണ് ISKCON ഭക്തന്മാരൊക്കെ നഗര സങ്കീർത്തനമൊക്കെ നടത്തും. അത് അമ്പലത്തിൽ നിന്ന് വരാൻ സാധിക്കാത്തവർ, അല്ലെ? അവർക്കും അതിന്റെ ഗുണം കിട്ടും. ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും കേൾക്കുകയാണെങ്കിലും അതിന്റെ ഗുണം കിട്ടും. എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതെ ഭഗവാന്റെ തിരുനാമത്തിന് അത്രയും ശക്തി ഉണ്ടെങ്കിൽ അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചൊക്കെ വിവരിക്കുന്നു. സേയിത സുമേധാര കുബുദ്ധി സംസാര സർവയജ്ഞ ഹൈദേ കൃഷ്ണ നാമയജ്ഞസാര. അത്തരമൊരു വ്യക്തി ശരിക്കും വിവേകശാലിയാണ്. എന്നാൽ കുബുദ്ധികളായ മറ്റുള്ളവർ നിർബന്ധമായും ജന്മമരണങ്ങളുടെ ആവർത്തന ചക്രം അനുഭവിക്കണം. ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ കീർത്തനം മറ്റെല്ലാ യജ്ഞങ്ങളെക്കാളും ഉത്കൃഷ്ടമാണ്. ഇപ്പോ ബുദ്ധിമാന്മാരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ കാലടികളെ പിന്തുടരുക, അല്ലെ? ശ്രീമദ് ഭാഗവത്തിൽ പറയുന്ന കൃഷ്ണവർണം തൃഷാകൃഷ്ണം സാങ്കോപാങ്കാസ്തു ഭാഷണം യജ്ഞ സങ്കീർത്തന അഭിപ്രായ യജന്തിഹി സുമേധസ. യജന്തിഹി സുമേധസ. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന അതിനെ പിന്തുടരുന്നവര്, അതിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളെ പിന്തുടരുന്നവര്, അദ്ദേഹത്തിന്റെ കാലടികളെ പിന്തുടരുന്നവര് സുമന്ദസ്, എന്താണ്, ഉയർന്ന ബുദ്ധിയുള്ള സുമേധസ എന്ന് പറയുന്നത്, അല്ലെ? മേധസ എന്ന് പറഞ്ഞ ബുദ്ധി, സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണ്. അപ്പോ അല്ലാത്തവരെന്താണ്? ഉപതികളായ മറ്റുള്ളവർ നിർബന്ധമായും ജന്മമരണങ്ങളുടെ ആവർത്തന ചക്രം അനുഭവിക്കണം. ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ കീർത്തനം മറ്റെല്ലാ യജ്ഞങ്ങളെക്കാളും ഉത്കൃഷ്ടമാണ്.
ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ പിതാവും ഉപജ്ഞാതാവുമാണ്. ആരാണോ സ്വന്തം ജീവിതം, ധനം, ബുദ്ധി, വാക്കുകൾ എന്നിവ ഉപയോഗിച്ച് സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ അവൻ തന്നെ ആരാധിക്കുന്നത്, അവൻ ഭഗവാനാൽ അംഗീകരിക്കപ്പെടുകയും അവിടുത്തെ അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്യും. നമുക്ക് സങ്കീർത്തന പ്രസ്ഥാനത്തിലെ പലതരത്തിലും സഹായിക്കാം അല്ലെ. സ്വന്തം ജീവിതം കൊണ്ട് തന്നെ വൃന്ദാവനത്തിൽ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ ഐന്ദ്രദാസ് പ്രഭുജിയെ പറയാതിരിക്കാൻ സാധിക്കില്ല. വൃന്ദാവനത്തിലെയും രാധാ കൃഷ്ണ ബലറാം മന്ദിറിലെയും അവിടെ 24 വർഷം ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ചെയ്യുകയുണ്ടായി. 24 വർഷം, ദിവസത്തിൽ 24 മണിക്കൂറും സങ്കീർത്തനം ചെയ്യും. തന്റെ സ്വന്തം ജീവിതം രാധാ ശ്യാം സുന്ദറിന്റെ കീർത്തനങ്ങൾ പാടുവാനായിട്ട്, രാധാ ശ്യാം സുന്ദറിനെ സ്തുതിക്കുവാനായി, കൃഷ്ണ ബലറാമിനെ സ്തുതിക്കുവാനായി, ഗൗരവത്തായി സ്തുതിക്കുവാനായിട്ട് അദ്ദേഹം മാറ്റിവെക്കുന്നു. അവിടെ കൃഷ്ണ ബലറാം മന്ദിറിന്റെ അവിടുത്തെ ഒരു മാർബിളിൽ, ഒരു സ്ക്വയർ ഫീറ്റ് മാർബിളിൽ ഇരുന്നുകൊണ്ട് ലോകത്തിലെ എല്ലാ ഭക്തരെയും അവിടെ വൃന്ദാവനത്തിലേക്ക് വിളിച്ചു വരുത്തുകയുണ്ടായി ഐന്ദ്രദാസ് പ്രഭുജി. അദ്ദേഹം ഒരിക്കലും പ്രഭുപാദരുടെ കീർത്തനം അദ്ദേഹം ഒരിക്കലും പാടുകയുണ്ടായി. പ്രഭുപാദരുടെ ആ ട്യൂണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് പ്രഭുപാദരുടെ. ആ പ്രഭുപാദരുടെ ട്യൂണ് അദ്ദേഹം ഒരു പ്രാവശ്യം ചൊല്ലുന്നത് പ്രഭുപാദർ കേൾക്കുന്നുണ്ട്. പ്രഭുപാദർ അങ്ങനെ ജയ് എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ബ്ലെസ്സിങ്സ് കൊടുക്കുകയുണ്ടായി. ജയിക്കട്ടെ എന്ന്. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, ഞാൻ ഒരു അല്പസമയം പ്രഭുപാദരുടെ കീർത്തനം ചൊല്ലിയപ്പോൾ പ്രഭുപാദർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രഭുപാദരെ ജയ്, ഈ സങ്കീർത്തനം എന്താണ് നല്ല രീതിയിൽ സങ്കീർത്തനം ചെയ്യട്ടെ എന്ന് ആശീർവദിക്കുകയുണ്ടായി. അപ്പോ അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എല്ലാ സമയവും സങ്കീർത്തനം ചെയ്യുകയാണ്, പ്രഭുപാദർക്ക് എത്രമാത്രം ഇഷ്ടമാകും. അദ്ദേഹം അവിടെ നിന്നൊക്കെ ഇവിടെ ഇന്ത്യയിലേക്ക് വരികയുണ്ടായി. ഇന്ത്യയിൽ വന്നിട്ട് അതിനു മുന്നേ അദ്ദേഹം ധാരാളം ബുക്ക് ഡിസ്ട്രിബ്യൂഷനും നഗര സങ്കീർത്തനവും ഒക്കെ നടത്തുകയുണ്ടായി അദ്ദേഹത്തിന്റെ ആ സ്ഥലത്ത് വെച്ചിട്ട്. പിന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയും അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ യഥാർത്ഥ വീട്ടിലേക്ക് തിരിച്ചെത്തി, യഥാർത്ഥ സ്ഥലത്തേക്ക് തിരിച്ചെത്തി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് യമുനയിലേക്ക് കീറി വലിച്ചെറിയുന്നുണ്ട്. നമ്മള് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന കാര്യമാണ് ലോക്കറിലൊക്കെ അല്ലെ, പാസ്പോർട്ടൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. എവിടെയാണ് നമുക്ക് എവിടെയെങ്കിലും വിദേശത്തൊക്കെ പോകേണ്ടത് അല്ലെ. ഐന്ദ്രദാസ് പ്രഭു പറഞ്ഞു, എന്റെ വീട് ഇതാണ്, എന്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചെത്തി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് അദ്ദേഹം കീറിയിട്ട് യമുനയിലേക്ക് എറിയുണ്ടായി. എന്താ അതിന്റെ അർത്ഥം? എന്റെ വീട്ടിൽ ഞാൻ തിരിച്ചെത്തി, ഇനി ഞാൻ വൃന്ദാവനം വിട്ടിട്ട് ഞാൻ എവിടേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എല്ലാ സമയവും ഭഗവാന്റെ കീർത്തനം പാടിയിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും എന്താ പറയാ വാഷ്റൂമിലൊക്കെ പോകണ്ടെങ്കിൽ അദ്ദേഹം ആരെങ്കിലും അവിടെ വന്നിട്ട് ഒരാളെ വിളിച്ചിട്ട് പറയും, ഒരു 5 മിനിറ്റ് കീർത്തനം ചെയ്യും, ഞാൻ ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ ഇരുത്തിട്ട് വേഗം തിരിച്ച് അദ്ദേഹം വീണ്ടും വന്നിട്ട് കീർത്തനം ചെയ്യും. അങ്ങനെ 24 മണിക്കൂറും നാമസങ്കീർത്തനം ചെയ്യുകയുണ്ടായി. ഭഗവാന്റെ തിരുനാമം കീർത്തനം ചെയ്യുകയുണ്ടായി. 24 വർഷം അദ്ദേഹം അവിടെ കീർത്തനം ചെയ്യുന്നുണ്ട്. പിന്നെ രാധാശ്യാം സുന്ദർ തന്നെ അദ്ദേഹത്തെ തിരിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ഇപ്പൊ അദ്ദേഹം അവസാന നിമിഷവും എങ്ങനെ ശരീരം ഉപേക്ഷിക്കണം കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ വിഗ്രഹമായിട്ടുള്ള സച്ചിസുതൻ, അദ്ദേഹത്തിന്റെ ഗൗരനിത്തായുടെ വിഗ്രഹം, സച്ചിസുത വിഗ്രഹം, അത് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ പാദങ്ങളിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ശരീരം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ സങ്കീർത്തനത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെയാണ് വേഗത്തിൽ ഓർമ്മ വരിക. ഇവിടെ പറയുന്നത്, അപ്പോ അദ്ദേഹം സ്വന്തം ജീവിതം തന്നെ സങ്കീർത്തന യജ്ഞത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന പ്രഭുപാദരി സ്വന്തം ജീവിതം, ധനം അല്ലെ, അല്ലാതെ സ്വന്തം നമ്മുടെ ജീവിതം കൊടുക്കാൻ സാധിക്കും. നമ്മൾ കുറച്ച് ബിസിയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് അല്പം ഇങ്ങനെയുള്ള ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യാനും ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനും ഒക്കെ ആയിട്ട് അത് നമ്മൾ നൽകണം അല്ലെ. നമ്മുടെ ബുദ്ധി അതെന്താ കൃഷ്ണാവബോധത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. നമ്മുടെ വാക്കുകൾ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ, അങ്ങനെ എല്ലാ തരത്തിലും എന്താണ് ഭഗവാന്റെ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തെ നമ്മൾ സഹായിക്കണമെന്ന് പ്രഭുപാദരിയുടെ പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമാണ്. ആരാണോ സ്വന്തം ജീവിതം, ധനം, ബുദ്ധി, വാക്കുകൾ എന്നിവയോഗിച്ച് സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ അവിടെ നിന്നെ ആരാധിക്കുന്നത്, അവൻ ഭഗവാനാൽ അംഗീകരിക്കപ്പെടുകയും അവിടുത്തെ അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്യുന്നു. ഇതെന്താണ്?
ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം അല്ലെ. ആരൊക്കെ ഇതിൽ സേവനങ്ങൾ ചെയ്യുന്നോ അവരൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവരാണ് അല്ലെ. നമ്മുടെ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന് ധാരാളം സേവനങ്ങളുണ്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന് വലിയൊരു രാധാ ഗോവിന്ദിന് വേണ്ടിയിട്ട് വലിയൊരു ക്ഷേത്രം എടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ധനം സഹായിക്കാൻ പറ്റും. ധാരാളം ഭക്തന്മാർ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ സാധിക്കുന്നവർക്കൊക്കെ അങ്ങനെ ചെയ്യാം. അല്ല ധാരാളം ഓൺലൈനിൽ ധാരാളം ക്ലാസ്സുകളും മറ്റൊക്കെ നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പലതരത്തിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സ്ലൈഡുകളൊക്കെ ഉണ്ടാക്കും, മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള എന്താ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാന്റെ സേവനങ്ങൾ നേരിട്ട് ചെയ്യാം. ഇപ്പൊ ക്ഷേത്രം വരുമ്പോൾ ധാരാളം ഡിവോട്ടീസ് വേണം അവിടെ സേവനങ്ങൾക്കൊക്കെ. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയുന്നു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും. മറ്റുള്ളവരെല്ലാം വിഡ്ഢികളാണെന്ന് പറയാം. എന്തുകൊണ്ടെന്നാൽ ഒരു മനുഷ്യൻ തന്റെ ഊർജം നിയോഗിച്ചേക്കാവുന്ന എല്ലാ യത്നങ്ങളും വെച്ച് സർവോപരി മഹത്വമാകുന്നത് സങ്കീർത്തന പ്രസ്ഥാനത്തിന് വേണ്ടി അനുഷ്ഠിക്കുന്ന ത്യാഗം തന്നെയാണ്. സങ്കീർത്തന പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ സേവനങ്ങളും വളരെ മഹത്തരമായിട്ടുള്ളതാണെന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമായതുകൊണ്ട് അല്ലെ. ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരൊക്കെ വിഡ്ഢികളാണ്, മൂഢന്മാരാണെന്ന് പറയുന്നു. ഭഗവാന്റെ ആ നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. കോടി അശ്വമേധയേക കൃഷ്ണനാമ സമ പാഷണ്ഡി ദണ്ഡേധാരേമ. 1 കോടി അശ്വമേധ യാഗങ്ങൾ പോലും കൃഷ്ണന്റെ ഓരോരു ദിവ്യനാമ കീർത്തനത്തിന് തുല്യമാണെന്ന് പറയുന്ന ഒരുവൻ നിസ്സംശയമായും ഒരു നിരീശ്വരവാദിയാണ്. അവൻ നിശ്ചയമായും യമരാജനാൽ ശിക്ഷിക്കപ്പെടും. അപ്പോ ഭഗവാന്റെ ഈ തിരുനാമത്തിനെ മറ്റൊന്നിനോടും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല, തുലനം ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ പറയുന്നു, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, 1 കോടി അശ്വമേധ യാഗങ്ങൾ നടത്തിയാൽ പോലും അല്ലെ, 1000 അശ്വമേധ യാഗങ്ങൾ നടത്തിയാൽ ഇന്ദ്രനാവും അല്ലെ. 1 കോടി അശ്വമേധ യാഗങ്ങൾ നടത്തിയാൽ പോലും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന് തുല്യമല്ല. അതിന് തുല്യമാണെന്ന് അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവൻ നിരീശ്വരവാദിയാണ്. അവനെ തീർച്ചയായിട്ടും യമരാജൻ ശിക്ഷിക്കുമെന്ന് പറയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്കുന്നു. നാമജപത്തിനെതിരെയുള്ള 10 അപരാധങ്ങളുടെ പട്ടികയിൽ 8ാമത്തേത് ധർമ്മ പ്രദത്യാഗ ഹുദാദി സർവശുഭക്രിയാ സാമ്യം അഭിപ്രമാദ എന്നതാണ്. ബ്രാഹ്മണർക്കോ സാധുക്കൾക്കോ നൽകുന്ന ദാനം പോലെയോ സന്നദ്ധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നത് പോലെയോ അന്നദാനം നടത്തുന്നത് പോലെയോ ഉള്ള ധർമ്മപ്രവൃത്തികൾക്ക് തുല്യമാണ് ഭഗവാന്റെ ദിവ്യനാമജപം എന്ന് ആരും കരുതരുത്. ഇത്തരം ശുഭകർമ്മങ്ങൾക്കുള്ള ഫലം കൃഷ്ണന്റെ ദിവ്യനാമകീർത്തനത്തിന്റെ ഫലത്തിന് തുല്യമല്ല തന്നെ. വേദശാസ്ത്രങ്ങളിൽ പറയുന്നു, ഗോഗോടിദാനം ഗ്രഹണേകസ്യ പ്രയാഗ ഗംഗോതക കൽപവാസ യജ്ഞായുധം മേരു സുവർണദാനം ഗോവിന്ദ കീർത്തേന സമം ശതാംശേ. ഗോഗോടിദാനം ഗ്രഹണേകസ്യ പ്രയാഗ ഗംഗോതക കൽപവാസ യജ്ഞായുധം മേരു സുവർണദാനം ഗോവിന്ദ കീർത്തേന സമം ശതാംശേ. ഒരുവൻ സൂര്യഗ്രഹണ സമയത്ത് 1 കോടി പശുക്കൾ ദാനം ചെയ്താലും ഗംഗയുടെയോ യമുനയുടെയോ സംഗമമായ പ്രയാഗ നഗരിയിൽ കോടിക്കണക്കിന് വർഷം വസിച്ചാലും യജ്ഞത്തിൽ ബ്രാഹ്മണർക്ക് മേരുപർവ്വതത്തോളം സ്വർണം നൽകിയാലും അവന് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന നേട്ടത്തിന്റെ 100ൽ 1 അംശം നേട്ടം പോലും കിട്ടുകയില്ല. അതായത് ഹരേ കൃഷ്ണ കീർത്തനത്തെ ഏതെങ്കിലും തരത്തിലുള്ള പുണ്യപ്രവൃത്തിയായി കരുതിക്കൂട്ടുന്ന ഒരുവൻ പൂർണ്ണമായും അബദ്ധത്തിലാകുന്നു. തീർച്ചയായിട്ടും നാമജപവും പുണ്യപ്രവൃത്തി തന്നെ. പക്ഷെ കൃഷ്ണനും കൃഷ്ണന്റെ നാമവും ഇന്ദ്രിയാതീതമായത് എല്ലാവിധ ലൗകിക പുണ്യകർമ്മങ്ങളിൽ നിന്നും വളരെ വളരെ ഉയരത്തിലാണെന്നതാണ് യാഥാർത്ഥ്യം. പുണ്യകർമ്മം ഭൗതിക തലത്തിലാണ്, പക്ഷേ കൃഷ്ണന്റെ ദിവ്യനാമങ്ങളുടെ കീർത്തനം പൂർണ്ണമായും ആധ്യാത്മിക തലത്തിലാണ്. അതിനാൽ പാഷണ്ഡികൾ ഇത് മനസ്സിലാക്കുകയില്ലെങ്കിലും കൃഷ്ണന്റെ ദിവ്യനാമ കീർത്തനത്തെ ഒരിക്കലും പുണ്യപ്രവൃത്തികളോട് താരതമ്യം ചെയ്യരുത്. ചില പ്രഭുപാദിക്ക് ചെയ്യും. അപ്പോ എന്തിനോടും ഭഗവാന്റെ തിരുനാമത്തെ സാദൃശ്യം തുലനം ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. അത് അത്രയും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഫലം നമുക്ക് ലഭിക്കും അല്ലെ. അപ്പോ അത് കലിയുഗത്തില് ഭഗവാന്റെ നാമരൂപത്തിലുള്ള അവതാരം തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് നാമരൂപത്തിൽ കലികാലി നാമരൂപേ കൃഷ്ണാവതാരം. അപ്പൊ ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്ന് പറയുന്നത് മറ്റുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന പോലെയല്ല അല്ലെ. അത് അത്രയും മഹത്തരമായിട്ടുള്ളതാണ്. അതിന്റെ ഫലം അത്രയും
നല്ലതാണ് അല്ലെ. നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും അല്ലെ. നേരത്തെ നമ്മൾ അജാമിലിന്റെ ഒക്കെ കാര്യം നേരത്തെ ഭാഗവതം ക്ലാസ്സിൽ പറയുണ്ടായി അല്ലെ. ഒരു പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചത് അല്ലെ ഭഗവാൻ അതിന് വിഷ്ണുദൂതന്മാരെ അയച്ച് അദ്ദേഹത്തെ അയവങ്കിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ നോക്കാം. ബാക്കിയുള്ളതിന്റെ സ്ലൈഡ് ഞാൻ ആക്കിയിട്ടില്ല, അതിന്റെ വിവർത്തനം ഞാൻ വായിച്ചു പോവാം. നമ്മള് 79 ശ്ലോകങ്ങളെത്തി അല്ലെ. 80ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഭാഗവത സന്ദർഭം എന്ന ഗ്രന്ഥത്തിന്റെ മംഗളാചരണത്തിൽ ശ്രീല ജീവഗോസ്വാമി താഴെ വരുന്ന ശ്ലോകം ഒരു വിശദീകരണമായി നൽകിയിരിക്കുന്നു. അന്ധകൃഷ്ണം ബഹിർഗൗരം ദർശിതാംഗാദി വൈഭവം കലൗ സങ്കീർത്തനാത്തി സ്മകൃഷ്ണ ചൈതന്യമാശ്രിത. ബാഹ്യമായി ഗൗരവർണ്ണവും എന്നാൽ ആന്തരികമായി കൃഷ്ണൻ തന്നെയുമായ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഈ കലിയുഗത്തിൽ അവിടുന്ന് തന്റെ വിസ്തരണങ്ങളോടുകൂടി നാമസങ്കീർത്തന യജ്ഞം പ്രദർശിപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ വേദവ്യാസന് കാരുണ്യം നൽകിയ വചനങ്ങൾ ഉപപുരാണങ്ങളിൽ നിന്നും നാം ശ്രവിക്കുന്നു. ആ വചനങ്ങൾ ചുവടെ ചേർക്കുന്നു. അല്ലയോ പണ്ഡിത ബ്രാഹ്മണ, കലിയുഗത്തിലെ പാപഗ്രസ്തരായ ജനങ്ങൾ ഹരിഭക്തി നൽകുന്നതിന് ഞാൻ ചിലപ്പോൾ സന്യാസാശ്രമം സ്വീകരിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു കൃഷ്ണന്റെ അവതാരമാണെന്ന് തെളിയിക്കുന്നതിന് ശ്രീമദ് ഭാഗവതവും മഹാഭാരതവും പുരാണങ്ങളും മറ്റു വേദസാഹിത്യങ്ങളും എല്ലാം പ്രമാണം നൽകുന്നു. നമ്മൾ നേരത്തെ തന്നെ ധാരാളം ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നിരിക്കുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചിട്ടുള്ളത് എന്ന കാര്യം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അലൗകികമായ കർമ്മങ്ങളും അവിടുത്തെ അനിതര സാധാരണമായ കൃഷ്ണാബോധ സാക്ഷാത്കാരങ്ങളും വഴി അവിടുത്തെ പ്രത്യക്ഷ പ്രഭാവത്തെ നേരിൽ കണ്ടറിയുവാൻ സാധിക്കും. മൂങ്ങകൾക്ക് സൂര്യകിരണങ്ങൾ കാണാൻ കഴിയാത്തതുപോലെ ഭക്തിഹീനരായ അവിശ്വാസികൾക്ക് സ്പഷ്ടമായ വസ്തുവിനെയും കാണാൻ കഴിയില്ല. മൂങ്ങകൾക്ക് പകല് കണ്ണു കാണില്ല, അപ്പം സൂര്യനെ കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. അതുപോലെ തന്നെയാണ് ഭക്തിഹീനരായ അവിശ്വാസികൾക്ക് സ്പഷ്ടമായിട്ടുള്ള വസ്തുവിനെയും കാണാൻ സാധിക്കില്ല എന്ന് പറയും. അല്ലയോ ഭഗവാനെ, അവിടുത്തെ പരമോന്നത ഗുണ രൂപ കർമ്മ വൈഭവങ്ങളാൽ അവിടുന്ന് ആണ് പരമപുരുഷൻ എന്ന് എല്ലാ സാത്വിക ശാസ്ത്രങ്ങളും അതീന്ദ്രിയ പ്രകൃതിയിൽ പ്രവർത്തിക്കുന്ന വിഖ്യാതമായ പരമാർത്ഥവാദികളും ഏകകണ്ഠം സമർത്ഥിക്കുന്നുണ്ട്. എന്നിട്ടും അസുര പ്രകൃതി ബാധിച്ചവർക്ക് അവിടുന്ന് ഈ വണ്ണം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപ്യനായിരിക്കാൻ പല വിധത്തിലും പരിശ്രമിക്കുന്നു. എന്നിരുന്നാലും അവിടുത്തെ പരിശുദ്ധ ഭക്തന്മാർ അവിടുന്ന് യഥാരൂപത്തിൽ അറിയുന്നു. അല്ലയോ ഭഗവാനെ, ഭൗതിക ലോകത്തിൽ സർവവും സ്ഥലകാല ചിന്തകളുടെ പരിധിക്കുള്ളിലാണ്. എന്നാൽ സർവാതിശായിയായ അങ്ങയുടെ അതീന്ദ്രിയ ഗുണങ്ങൾ സീമാതീതമാണ്. ചിലപ്പോൾ അങ്ങയുടെ ഈ സവിശേഷതകൾ സ്വശക്തിയാൽ അങ്ങ് തന്നെ ആവരണം ചെയ്യുന്നു. എന്നിരുന്നാലും അങ്ങയുടെ അനന്യ ഭക്തർക്ക് എല്ലായ്പ്പോഴും അങ്ങയെ കാണുവാൻ കഴിയുന്നു. അസുര സ്വഭാവികൾക്ക് ഒരിക്കലും കൃഷ്ണനെ അറിയാൻ കഴിയില്ല. അതുപോലെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും സ്വയം ഒളിക്കാൻ അവിടുന്ന് കഴിയുകയില്ല. സൃഷ്ടിക്കപ്പെട്ട ലോകത്തിൽ രണ്ടു തരം മനുഷ്യരുണ്ട്. ഒന്ന് ആസുരീയരും മറ്റേത് ദൈവികരും. വിഷ്ണു ഭക്തന്മാർ ദൈവികരാണ്. അതിന് നേരെ വിപരീതമായ ആസുരികം എന്ന് വിളിക്കപ്പെടുന്നു. അദ്വൈത ആചാര്യ ഗോസ്വാമി ഭഗവാന്റെ ഭക്തരൂപത്തിലുള്ള അവതാരമാണ്. അവിടുത്തെ ഉച്ചത്തിലുള്ള വിളിയാണ് കൃഷ്ണന്റെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന് കാരണം. കൃഷ്ണൻ എല്ലായ്പ്പോഴും ഭൂമിയിൽ അവതരിക്കുന്നുവോ എപ്പോഴെല്ലാം ഭൂമിയിൽ അവതരിക്കുന്നുവോ അപ്പോഴെല്ലാം ആദ്യമേ തന്നെ തന്റെ ആദരണീയരായ മുൻഗാമികളുടെ അവതാരങ്ങളെ സൃഷ്ടിക്കും. ഭഗവാൻ വരുന്നതിന് മുന്നേ അദ്ദേഹത്തിന്റെ പാർഷദന്മാരൊക്കെ ഇവിടെ വരുന്നു. ആദ്യം തന്നെ എവിടേക്ക് അയക്കുന്നു. ഇപ്രകാരം അവിടുത്തെ പിതാവ്, മാതാവ്, ഗുരു ആദിയായവർ ആദ്യം ഭൂമിയിൽ ജന്മമെടുക്കുന്നു. മാധവേന്ദ്രപുരി, ഈശ്വരപുരി, ശ്രീമതി ശജി മാതാവ്, ശ്രീ ജഗന്നാഥ മിശ്ര ഇവരെല്ലാം അദ്വൈത ആചാര്യനോടൊപ്പം പ്രത്യക്ഷമായി. ഈ ലോകത്തിൽ അവതരിച്ച അദ്വൈത ആചാര്യർ ജനങ്ങൾ ഭൗതിക വ്യവഹാരങ്ങളിൽ മുഴുകിയിരിക്കുന്നതിൽ ലോകത്ത് കൃഷ്ണഭക്തിയുടെ അടയാളം പോലും ഇല്ലാത്തതായി കണ്ടു. ചിലർ പാപം ചെയ്തും മറ്റു ചിലർ പുണ്യം ചെയ്തും എല്ലാവരും വിഷയസുഖങ്ങളിൽ മുഴുകിയിരിക്കുന്നു. ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും പരിപൂർണ മോചനം നൽകുന്ന ഭഗവത് ഭക്തിയിൽ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ലോകത്തിന്റെ ഗതി കണ്ട ആചാര്യൻ അനുകമ്പാപൂർണനാവുകയും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി തനിക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ആലോചിച്ചു തുടങ്ങുകയും ചെയ്തു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ അങ്ങനെയാണ് അല്ലെ. പരദുഃഖ ദുഃഖി എന്ന് പറയും.
ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോട് ദയ തോന്നുന്നത്. പ്രഭുപാദരും അതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് 70ാമത്തെ വയസ്സിലും ലോകം മുഴുവൻ സഞ്ചരിച്ച് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി. അതുപോലെ അദ്വൈതാചാര്യരെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹം ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും അവസ്ഥയെ കുറിച്ചിട്ട് ഓർത്തുകൊണ്ട് വിഷമിച്ചു. അദ്വൈതാചാര്യർ ചിന്തിച്ചു, ശ്രീകൃഷ്ണൻ ഒരു അവതാരനായി പ്രത്യക്ഷപ്പെട്ടാൽ അവിടുന്ന് സ്വയം ആചരിച്ച് ഉദാഹരണം കാട്ടിക്കൊണ്ട് ഭക്തി പ്രചാരം ചെയ്യാൻ കഴിയും. ഈ കലിയുഗത്തിൽ ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ കീർത്തനമല്ലാതെ മറ്റൊരു ധർമ്മവുമില്ല. പക്ഷെ ഈ യുഗത്തിൽ ഭഗവാൻ എങ്ങനെ ഒരു അവതാരമായി പ്രത്യക്ഷപ്പെടും? പരിശുദ്ധ ഭാവത്തിൽ ഞാൻ കൃഷ്ണനെ ആരാധിക്കാം. വിനയപൂർവം ഞാൻ നിരന്തരം അവിടുന്ന് അപേക്ഷിക്കാം. ആനിയ കൃഷ്ണേരക്കാരൻ കീർത്തന സഞ്ചാര തപസി അദ്വൈത നാമ സഫല ആമാര. നാമസങ്കീർത്തന പ്രസ്ഥാനത്തിന് ആരംഭം കുറിക്കുന്നതിന് കൃഷ്ണനെ പ്രേരിപ്പിക്കാൻ എനിക്ക് സാധിച്ചാൽ അദ്വൈതൻ എന്ന നാമം എനിക്ക് അനുയോജ്യമാകും. ഏത് ആരാധനയിലൂടെ കൃഷ്ണനെ സന്തോഷിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നതിൽ ഒരു ശ്ലോകം അവിടുത്തെ മനസ്സിൽ വന്നു. എന്താണ് ആ ശ്ലോകം? തുളസിദള മാത്രേണ ജലസ്യ ചൂലുകേന ച വിക്രീണിതേ സ്വമാത്മാനാം ഭക്തേഭ്യോ ഭക്തവത്സല. തുളസിദള മാത്രേണ ജലസ്യ ചൂലുകേന ച വിക്രീണിത സ്വമാത്മാനാം ഭക്തേഭ്യോ ഭക്തവത്സല. ഭക്തവത്സനായ ശ്രീകൃഷ്ണൻ തനിക്ക് ഒരു തുളസീദളവും ഒരു കൈക്കുമ്പിൾ ജലവും സമർപ്പിക്കുന്ന ഭക്തനെ തന്നെ തന്നെ വിൽക്കുന്നു. എന്തേ വേണ്ടു? ഭഗവാനെ സ്വന്തമാക്കണ്ടെങ്കിൽ ഒരു തുളസിയില, അല്ലെ? നമ്മള് നന്നായിട്ട് കഴുകിയിട്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കുക. ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്ത് ഗ്ലാസ്സിലെടുത്തിട്ട് അത് ഇതിലൊരു തുളസി ഇട്ടിട്ട് ഭഗവാൻ എല്ലാ ദിവസവും നൽകുക. തുളസി ഇല ഇട്ടിട്ടുള്ള ആ വെള്ളം എന്താ പറയാ, ആ ഗംഗയെ വായിച്ച് ഗംഗാജലമാക്കി ഭഗവാൻ അഭിഷേകം ചെയ്യുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താ പറയുന്നത്, ഭഗവാൻ സ്വയം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമാകും, തന്നെ തന്നെ വിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പോ അദ്വൈത ആചാര്യർ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ആ സാലഗ്രാം ശിലയിൽ തുളസിയില സമർപ്പിക്കുകയും ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കുകയുണ്ടായി, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ പത്രം പുഷ്പം ഫലം പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ? നിസ്സാരമായിട്ടുള്ള വസ്തുക്കളാണ് നമുക്ക് എത്രയും വേഗം ലഭിക്കുന്നത്, അല്ലെ? നിസ്സാരമായിട്ടല്ല, തുളസിയില അത്രയും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ലഭിക്കുന്നത്, വേഗത്തിൽ ലഭിക്കുന്ന വസ്തുക്കളാണിത്, അല്ലെ? വളരെ പ്രയാസം പിടിച്ച് വളരെ പണച്ചിലുള്ള കാര്യങ്ങളൊന്നും ഭഗവാൻ പറഞ്ഞില്ല, അല്ലെ? അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തുളസിയില. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. തുളസി മഞ്ചരി ഇതൊക്കെ ഭഗവാനെ പ്രിയപ്പെട്ടതാണ്. ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ ഭഗവാൻ ഏകാദശി ദിവസം പറിക്കരുത്, അതിന്റെ മുന്നേ ദിവസം നമ്മൾ പറിച്ച് സൂക്ഷിച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ തുളസിയില, തുളസി മഞ്ചരി ഒക്കെ വെക്കുകയാണെങ്കിൽ അതിന് എത്രയോ പറഞ്ഞറിയിക്കാൻ അത്ര ഫലം നമുക്ക് ലഭിക്കും, കാരുണ്യം നമുക്ക് ലഭിക്കും. അപ്പൊ ഇത് ഗൗതമീയ തന്ത്രത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണ്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഭക്തവത്സനായ ശ്രീകൃഷ്ണൻ തനിക്കൊരു തുളസി ദളവും ഒരു കൈക്കുമ്പിളിൽ ജലവും സമർപ്പിക്കുന്ന ഭക്തന് തന്നെ തന്നെ വിൽക്കുന്നു. ഈ ശ്ലോകത്തിന്റെ അർത്ഥം അദ്വൈതാചാര്യർ ഇങ്ങനെ പരിഗണിച്ചു: ഒരു തുളസീദളവും ജലവും സമർപ്പിക്കുന്ന ഭക്തനോടുള്ള കടം വീട്ടാൻ ഒരു മാർഗവും കാണാതെ വരുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വിചാരിക്കും, ഒരു തുളസീദളത്തിനും ജലത്തിനും തുല്യമായ ധനം എന്റെ കൈവശമില്ല. അപ്രകാരം ഭഗവാൻ തന്നെ തന്നെ പകരം നൽകി ഭക്തന്റെ കടം വീട്ടുന്നു. പ്രകാരം ചിന്തിച്ച ആചാര്യൻ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇത് സമർപ്പിച്ചു കഴിഞ്ഞാല് എനിക്ക് അതിന് പകരമായിട്ട് ചെയ്യാനായിട്ട് നൽകാനായിട്ട് എന്റെ കയ്യിൽ ധനമൊന്നുമില്ല, അതിന് തുല്യമായിട്ട് ഒന്നും തന്നെ, ഒരു വസ്തുവും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ തന്നെ അവർക്ക് നൽകുന്നു. ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങൾ സ്മരിച്ചുകൊണ്ട് അവിടുന്ന് തുളസി കതിരുകളും ഗംഗാജലവും നിരന്തരം സമർപ്പിച്ചു. അദ്വൈതാചാര്യർ എല്ലാ ദിവസവും തുളസി കതിരും തുളസിയും ഗംഗാജലവും സമർപ്പിക്കുകയുണ്ടായി, അഭിഷേകം ചെയ്യുകയുണ്ടായി. അവിടുന്ന് കൃഷ്ണനോട് ഉച്ചത്തിൽ ആഹ്വാനം ചെയ്യുകയും അപ്രകാരം കൃഷ്ണന്റെ അവതാരം സാധ്യമാവുകയും ചെയ്തു. ചൈതന്യരാവതാരായേ മുഖ്യഹേതു ഭക്തരൈച്ഛായ അവതാരേ ധർമ്മസേതു. അതുകൊണ്ട് ശ്രീ ചൈതന്യ അവതാരത്തിന്റെ മുഖ്യ കാരണം അദ്വൈതാചാര്യന്റെ ഈ അഭ്യർത്ഥനയാണ്. ധർമ്മ സംരക്ഷകനായ ഭഗവാൻ ഭക്തന്റെ ഇച്ഛയാൽ അവതരിക്കുന്നു.
അല്ലയോ നാഥ, അങ്ങ് എല്ലായ്പ്പോഴും അങ്ങയുടെ ഭക്തന്മാരുടെ ദർശനത്തിനും ശ്രവണവദത്തിനും നിവസിക്കുന്നു. ഭക്തിയോഗത്താൽ പരിപൂരിതമായ അവരുടെ ഹൃദയ സരോജങ്ങളിലും അങ്ങ് വസിക്കുന്നു. മഹനീയമായ സ്തുതികളിൽ വാഴ്ത്തപ്പെടുന്ന അല്ലയോ ഭഗവാനെ, ഭക്തന്മാർ അങ്ങയെ സ്വാഗതം ചെയ്യുന്ന അതേ നിത്യരൂപങ്ങളിൽ അങ്ങ് അവതരിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. തന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഇച്ഛാനുസരമാണ് കൃഷ്ണന്റെ സർവ്വ അവതാരങ്ങളും ഉണ്ടാകുന്നത് എന്നതാണ് ഇതിന്റെ അർത്ഥം. പ്രകാരം ഞാൻ 4-ാം ശ്ലോകത്തിന്റെ അർത്ഥം നിശ്ചിതമായി നിരൂപിക്കുമായിരുന്നു. അഹേതുകമായ ഭഗവത് പ്രേമം പ്രചരിപ്പിക്കുന്നതിനായി ഗൗരംഗ മഹാപ്രഭു അവതാരമായി പ്രത്യക്ഷപ്പെട്ടു. ശ്രീരൂപ രഘുനാഥപദേ യാരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീ രൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ചൈതന്യ ചരിതാമൃതം ജയ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ജയ്. ഹരേ കൃഷ്ണ. ഈ അധ്യായം വൃത്തിയിരിക്കുകയാണ്. പിന്നീട് അടുത്ത 4-ാമത്തെ അധ്യായം ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന്റെ രഹസ്യകാരണങ്ങളെ കുറിച്ച് പറഞ്ഞത്. ഇതിലെന്താണ് പറയുന്നത്? ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമജപമാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. കലിയുഗത്തിൽ വേറെ യാതൊരു വഴിയുമില്ല അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത അല്ലെ. വേറെ യാതൊരു വഴിയുമില്ല, കലിയുഗത്തിൽ ഈ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് തീർത്തും 3 പ്രാവശ്യം പറയുന്നു അല്ലെ. ഹരിയുടെ നാമം ജപിക്കുക മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ യുഗം പറഞ്ഞിട്ടുള്ള യുഗധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമജപമാണ് അല്ലെ. അത് പ്രചരിപ്പിക്കാനായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തില് അവതരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോ ഇതില് നമ്മളിന്ന് പറഞ്ഞു ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലയിലുള്ളവരൊക്കെ തന്നെയാണ് ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലും അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഇന്ന് നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ഗോപാൽ ഭട്ട ഗോസ്വാമി ഇവിടെ ആവിർഭാവ ദിനം അവതാര ദിനമാണ്. ഗോപാൽ ഭട്ട ഗോസ്വാമി ആ കൃഷ്ണലീലയിലുള്ള മഞ്ചരിയാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് ഗോപാൽ ഭട്ട ഗോസ്വാമി അല്ലെ. അതുപോലെ എല്ലാവരും കൃഷ്ണലീലയിലുള്ളവർ തന്നെയാണ്. അതിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. നോക്കാം, നമുക്ക് കുറച്ച് പേരുടെ പേരുകൾ നമുക്ക് നോക്കാം. ഓ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയുടെയും കൃഷ്ണന്റെയും കൂടിയുള്ള അവതാരമാണ് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നിട്ടുള്ളത്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ഫലധരനായിട്ടുള്ള ശ്രീ ബലരാമൻ തന്നെയാണ്. എല്ലാം നിത്യാനന്ദ പ്രഭു ബലരാമൻ നിന്നാണ്. പിന്നെ മൂലസംഘർഷണൻ അല്ലെ, പുരുഷാവതാരങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നു. അനന്തശേഷം അപ്പോ ഇതിനൊക്കെ പ്രതിനിധീകരിക്കാനാണ് നിത്യാനന്ദ പ്രഭു. ശ്രീ അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് ശ്രീ സദാശിവന്റെയും ശ്രീ മഹാവിഷ്ണുവിന്റെയും കൂടിയുള്ള അവതാരമാണ്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയാണ്. പിന്നീട് ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നാരദ മുനിയാണ്. ശ്രീ വിശ്വരൂപ എന്ന് പറയുന്നത് മഹാപ്രഭുവിന്റെ സഹോദരൻ സംഘർഷണൻ തന്നെയാണ്. ബലരാമന്റെ മറ്റൊരു വിസ്തരണമാണ് സംഘർഷണൻ എന്നുള്ളത്. ശ്രീ നവദ്വീപ് ധാം എന്ന് പറയുന്നത് വൃന്ദാവനം, ഗോലോക വൃന്ദാവനം, ശേതദ്വീപ്. അപ്പൊ ഇതാണ്. അപ്പൊ വൃന്ദാവനവും മായാപൂരും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നവദ്വീപ് എന്ന് പറയുന്നത് ശേതദ്വീപാണ്. സച്ചിമാത എന്ന് പറയുന്നത് യശോദ മാതാവും ദേവകി മാതാവും തന്നെയാണ്. അവര് തന്നെയാണ് കൗസല്യായിട്ടും
അതിഥിയായിട്ടും കൃഷ്ണയായിട്ടും ഒക്കെ ഉണ്ടായിരുന്നത്. ജഗന്നാഥ മിശ്ര എന്ന് പറയുന്നത് നന്ദ മഹാരാജാവ് തന്നെയാണ് കൃഷ്ണലീലയുള്ള വസുദേവരായിട്ടും ദശരഥ മഹാരാജാവായിട്ടും കശ്യപനായിട്ടും സുതാപ്പായിട്ടും ഒക്കെ അവതരിച്ചിട്ടുണ്ടായിരുന്നു. പുണ്ടരിക വിദ്യാനിധി എന്ന് പറയുന്നത് ഋഷഭാനുവാണ്, രാധാറാണിയുടെ പിതാവാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ മാതാവായിട്ടുള്ള പത്മാവതി എന്ന് പറയുന്നത് രോഹിണി മാതാവ് തന്നെയാണ്. ബലരാമന്റെ മാതാവായിട്ടുള്ള രോഹിണി മാതാവ് തന്നെയാണ് പത്മാവതിയായിട്ട് അവതരിച്ചിട്ടുള്ളത്. ഹഡായ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിന്റെ പിതാവാണ്. അദ്ദേഹം വസുദേവൻ തന്നെയായിരുന്നു. ലക്ഷ്മിപ്രിയ മഹാപ്രഭുവിന്റെ ആദ്യ പത്നി, അത് രുക്മിണി ദേവി തന്നെയാണ്. വിഷ്ണുപ്രിയ എന്ന് പറയുന്നത് രണ്ടാമത്തെ പത്നി ഭൂശക്തിയാണ്. ജഗദാനന്ദ പണ്ഡിറ്റ് എന്ന് പറയുന്നത് സത്യഭാമയാണ്. ജാനവ എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിന്റെ പത്നിയാണ്. ബലരാമന്റെ പത്നിയായിരിക്കുന്ന രേവതി തന്നെയാണ് ജാനവിയായിട്ട് വന്നിട്ടുള്ളത്. വസുധ എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിന്റെ വേറൊരു പത്നിയാണ്. വരുണി എന്ന് പറയുന്നത് ബലരാമന്റെ പത്നി തന്നെയായിരുന്നു. വീരചന്ദ്ര എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിന്റെ മകനാണ്. അദ്ദേഹം ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ്. രഘുനന്ദന ഠാക്കൂർ എന്ന് പറയുന്നത് പ്രത്യുപ്നയാണ്, ചതുർവ്യൂഹത്തിലുള്ള പ്രത്യുപ്നയാണ് എന്നുള്ളത്. വക്രേശ്വര പണ്ഡിറ്റ് എന്ന് പറയുന്നത് അനിരുദ്ധനാണ്. ഗോപിനാഥ ആചാര്യ എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. മുരാരി ഗുപ്ത എന്ന് പറയുന്നത് ഹനുമാൻ തന്നെയാണ്. മുരാരി ഗുപ്തയായിട്ട് വന്നിട്ടുള്ളത് ഹനുമാനായിരുന്നു. ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് ഹനുമാന്റെ അവതാരമായതുകൊണ്ട് മുരാരി ഗുപ്ത എപ്പോഴും രാമന്റെ നാമം മാത്രം ജപിച്ചു. അപ്പൊ ഒരിക്കല് മഹാപ്രഭു കൃഷ്ണന്റെ നാമം ജപിക്കാൻ പറഞ്ഞിട്ടും അദ്ദേഹം പറഞ്ഞു, എനിക്ക് രാമന്റെ നാമം അല്ലാതെ കൃഷ്ണന്റെ നാമം വരുന്നേ ഇല്ല എന്ന് പറയും. അവസാനം മഹാപ്രഭു തന്നെ ദർശനം കൊടുക്കേണ്ടായി, ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് ദർശനം കൊടുക്കേണ്ടായി മുരാരി ഗുപ്ത. ആരാണ്? ഹനുമാനാണ് മുരാരി ഗുപ്ത അല്ലെ. പിന്നീട് ഗോവിന്ദ നന്ദന എന്ന് പറയുന്നത് സുഗ്രീവനായിരുന്നു. രാമചന്ദ്രപുരി എന്ന് പറയുന്നത് ജഡിലിയാണ്, രാധാറാണിയുടെ മദറിൻലോ. പിന്നെ ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പ്രഹ്ലാദിന്റെയും കൂടിയിട്ടുള്ള അവതാരമാണ്. നീലാംബര ചക്രവർത്തി എന്ന് പറയുന്നത് ഗർഗമുനിയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ നാമകരണം ചെയ്യാനായിട്ട് വന്നിട്ടില്ല ആ ഗുരുവാണ് ഗർഗമുനി അല്ലെ. അദ്ദേഹം തന്നെയാണ് നീലാംബര ചക്രവർത്തിയായിട്ട് വന്നിട്ടുള്ളത്. നീലാംബര ചക്രവർത്തി ശജി മാതാവിന്റെ പിതാവാണ്. വൃന്ദാവൻ ദാസ് ഠാക്കൂർ, അദ്ദേഹം വേദവ്യാസന്റെ തന്നെ അവതാരമാണ്. ഭിക്ഷുക വനമാലി സുദാമ വിപ്രനാണ്. പരമാനന്ദപുരി എന്ന് പറയുന്നത് ഉദ്ധവനാണ്. ഗോപിനാഥ സിംഹ എന്ന് പറയുന്നത് അക്രൂരനാണ്. കേശവ ഭാരതി, ഗൗരംഗ മഹാപ്രഭുവിന് ചൈതന്യ മഹാപ്രഭുവിന് സന്യാസം കൊടുത്തിട്ടുള്ള കേശവ ഭാരതി എന്ന് പറയുന്നത് സാന്ദീപനി മുനിയാണ്. കൃഷ്ണലീലയില് ആരായിരുന്നു കൃഷ്ണന്റെയും ബലരാമന്റെയും ഗുരു? അദ്ദേഹമാണ് കേശവ ഭാരതിയായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. കേശവ ഭാരതി മായാവാദി സന്യാസിയായിരുന്നു അല്ലെ. അങ്ങനെയാണെങ്കിലും ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിൽ നിന്നും സന്യാസം എടുക്കേണ്ടായി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു സന്യാസം എടുത്തിട്ടുണ്ടായിരുന്നത്? മായാവാദി സന്യാസിമാരെയൊക്കെ കൃഷ്ണാഭാവത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അല്ലെ. പ്രബോധാനന്ദ സരസ്വതി, പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന്റെ 60,000-ലധികം ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരെയൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, മായാവാദ സിദ്ധാന്തം മാറ്റി കൃഷ്ണാബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് മഹാപ്രഭു ഇങ്ങനെ ഒരു ലീല ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ കേശവഭാരതി മറ്റാരുമല്ല, സാന്ദീപനി മുനി തന്നെയാണ് മഹാപ്രഭുവിന്റെ ലീലയിൽ കേശവഭാരതിയായിട്ട് വന്നിട്ടുള്ളത്. പ്രതാപരുദ്ര മഹാരാജാവായിട്ട് വന്നിട്ടുള്ളത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് തന്നെയായിരുന്നു. പുരിയിൽ ഉണ്ടായിരുന്ന ഇന്ദ്രദ്യുമ്ന മഹാരാജാവാണ് പ്രതാപരുദ്രയായിട്ട് വന്നിട്ടുള്ളത്. സാർവഭൗമ ഭട്ടാചാര്യ എന്ന് പറയുന്നത് ബൃഹസ്പതി തന്നെയാണ്. ഇന്ദ്രന്റെ ഒക്കെ ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് സാർവഭൗമ ഭട്ടാചാര്യരായിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ എല്ലാ അവതാരങ്ങളെ കുറിച്ചിട്ടും ഇവിടെ പറയുന്നുണ്ട്. എന്താണ്, ആരൊക്കെ കൃഷ്ണലീലയിലുണ്ടോ അവരൊക്കെ ഈ ഗൗരലീലയിലും വന്നിട്ട് മഹാപ്രഭുവിന്റെ ലീലയിൽ അല്ലെ കാണാം. എന്താ പറയാ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലയില് പലരും പലതരത്തിലും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, പലരും പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം അല്ലെ. എന്നാൽ മഹാപ്രഭു ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് ശ്രീകൃഷ്ണൻ തന്നെ വന്നപ്പോൾ അവരൊക്കെ എന്താ പറയാ, സ്ത്രീകളുടെ രൂപത്തിലല്ലാത്ത രൂപത്തിലാണ് ഇവിടേക്ക് അവരൊക്കെ വരുത്തിയിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. ഭഗവാന് 16,108 പത്നിമാർ ഗോപികമാരൊക്കെ പറയുമ്പോൾ ഭഗവാനോട് അസൂയാലുക്കളായിട്ടുള്ളവര് പലതരത്തിലും വ്യാഖ്യാനിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാപ്രഭുവിന്റെ ഈ അവതാരത്തിൽ എല്ലാവരും തന്നെ പുരുഷന്മാരുടെ രൂപത്തിലാണ് വന്നിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം രാധാറാണി തന്നെ ഗദാധര പണ്ഡിറ്റായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലെ. അപ്പോ അങ്ങനെ എല്ലാവരും നോക്കുവാലും മഞ്ചരിമാരൊക്കെ ഗോസ്വാമിമാരായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മഞ്ചരിമാരാണ് അല്ലെ. അഷ്ടസഖിമാരും ഒക്കെ അവരൊക്കെ ഭഗവാന്റെ കൂടെ തന്നെയുണ്ട്, ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെയുണ്ട്. എന്നാല് എന്താ പറയാ, ഈ ഭഗവാനോട് അസൂയില്ലാത്തത് മൂഢന്മാര് പലതരം വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് തന്നെ കൃഷ്ണലീലയിലുള്ള എല്ലാവരും തന്നെ ഗൗരലീലയില് എല്ലാവരും എന്താ പറയാ പുരുഷന്മാരുടെ രൂപത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവര് നമ്മളെ പോലെ സ്ത്രീ പുരുഷൻ എന്നുള്ളതല്ല, അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിൽ എപ്പോഴും ഉള്ളത് അല്ലെ. ഭഗവാന്റെ പോലെ നമുക്ക് ദൃഷ്ടിയിൽ അങ്ങനെയാണ് കാണുന്നത് അല്ലെ. അപ്പോ അങ്ങനെ ധാരാളം പരാമർശങ്ങളുണ്ട്. നമുക്ക് ഇനി വേറെ ഏതെങ്കിലും ഭാഗങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അന്നേരം നോക്കാം. അപ്പോ അഷ്ടസഖിമാർ അവരൊക്കെ ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ എന്താ പറയാ പ്രബോധാനന്ദ സരസ്വതി എന്ന് പറയുന്നത് അഷ്ടസഖിമാരുള്ള തുങ്കവിദ്യയാണ്. കൃഷ്ണദാസ് ബ്രഹ്മചാരി എന്ന് പറയുന്നത് ഇന്ദുലേഖ എന്നുള്ള സഖിയാണ്. ഗദാധര എന്ന് പറയുന്ന ഭട്ട എന്ന് പറയുന്നത് രംഗദേവിയാണ്. അനന്ത ആചാര്യ ഗോസ്വാമി എന്ന് പറയുന്നത് സുദേവിയാണ്. രാഘവ പണ്ഡിറ്റ് എന്ന് പറയുന്നത് ധനിഷ്ഠ ആണ്. രാഘവ ഗോസ്വാമി എന്ന് പറയുന്നത് ചമ്പകലതയാണ്. പനമാലി കവിരാജ എന്ന് പറയുന്നത് ചിത്രയാണ്. രാമാനന്ദ റായ് എന്ന് പറയുന്നത് ലളിത സഖിയാണ്. അർജുനനും കൂടിയാണെന്ന് പറയുന്നു. സ്വരൂപ് ദാമോദർ ഗോസ്വാമി വിശാഖ സഖിയാണെന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാവരെ കുറിച്ചിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇവരൊന്നും സാധാരണ നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കളല്ല, അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയുള്ളവരാണ്. ഭഗവാൻ ലീലകൾ ചെയ്യുമ്പോൾ അവരും ഇവിടേക്ക് വരുന്നു. എന്തൊക്കെ ലീലകളിലെ ഭാഗങ്ങളാവുന്നുണ്ടോ അവരൊക്കെ എന്ത് തന്നെ ആയാലും അതൊക്കെ മനുഷ്യനായാലും മൃഗമായിട്ടായാലും എന്ത് രൂപത്തിലായാലും അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിൽ ഉള്ളവർ തന്നെ. അവരുടെ ലീലകൾ ചെയ്യാനായിട്ട് വരുന്നതാണ്. ഇവിടെ രൂപഗോസ്വാമി രൂപമഞ്ജരിയാണ്. സനാതന ഗോസ്വാമി രതിമഞ്ജരിയാണ്. ഗോപാൽ ഭട്ടഗോസ്വാമി അനംഗമഞ്ജരിയാണ്. രഘുനാഥ ഭട്ടഗോസ്വാമി രാഗമഞ്ജരിയാണ്. രഘുനാഥ ദാസ് ഗോസ്വാമി രസമഞ്ജരിയാണ്. ജീവഗോസ്വാമി വിലാസമഞ്ജരിയാണ്. ഭൂഗർഭ ഗോസ്വാമി പ്രേമമഞ്ജരിയാണ്. ലോകനാഥ് ഗോസ്വാമി ലീലാമഞ്ജരിയാണ്. അങ്ങനെ എല്ലാവരെ കുറിച്ചിട്ടും ഇവിടെ വിവരിച്ചിരുന്നു. ഗൗര ഗണദേശ ദീപിക എന്ന് പറയുന്ന ആ ഗ്രന്ഥങ്ങളിൽ കവി കർണപുരിയുടെ ആ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ ആവിർഭാവ ദിനമാണ്. ഗോപാൽ ഭട്ട ഗോസ്വാമി എന്ന് പറയുന്നത് അനംഗമഞ്ജരിയാണ് കൃഷ്ണലീലയിൽ അല്ലെ. പിന്നീട് രാമചന്ദ്ര കവിരാജിന്റെയും അദ്ദേഹത്തിന്റെ ഡിസപ്പറൻസ് ഡേ ആണ് തിരുഭാവ ദിനം. അദ്ദേഹം ലീലകൾ അവസാനിപ്പിച്ചപ്പോൾ നരോത്തമദാസ് ഠാക്കൂറിന്റെ പ്രിയപ്പെട്ട
അസോസിയേറ്റ്സ് ആണ് രാമചന്ദ്ര കവിരാജ് എന്ന് പറയുന്നത്, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭുദയ കരമുറൈ എന്ന് പറയുന്നുണ്ട്, രാമചന്ദ്ര സംഗമാംഗി നരോത്തമദാസ്. രാമചന്ദ്ര എന്ന ഭക്തന്റെയും സത്സംഗത്തിനായിട്ട് എപ്പോഴും അസോസിയേഷനായിട്ട് നരോത്തമദാസ് എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അവരുടെ പാദങ്ങളും പ്രണാമങ്ങൾ അർപ്പിക്കുന്നുണ്ട് ആ കീർത്തനത്തിലുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻസ് ഡേ ആണ്. ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ അപ്പിയറൻസ് ഡേ ആണ്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആചാര്യന്മാരുടെ ഒക്കെ പ്രാർത്ഥിക്കാം. നമുക്കും ഭഗവാനെ തിരുനാമം ജപിക്കാനും ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനും സാധിക്കട്ടെ. അപ്പൊ നമുക്ക് നാളെ 4ാമത്തെ ചാപ്റ്റർ തുടങ്ങാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധു പ്രേരിച്ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. വൈഷ്ണവ പ്രഭുപാദിക്ക് ജയരാജ്.